എഡബ്ല്യു ടോസറിന്റെ ഒരു ബുക്കിനകത്ത് ടോസർ പറഞ്ഞൊരു കാര്യമുണ്ട്, യേശു നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ പോപ്പുലർ ആണെന്ന്. യുണൈറ്റഡ് നേഷൻസിൽ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയാണെന്ന് വെക്കുക, യു എനിൽ എന്നെ പ്രസംഗിക്കാൻ വിളിച്ചാൽ അവിടെ എന്റെ പ്രസംഗം യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ ഒരു വാക്യം പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ ആരെങ്കിലും നിർത്തണമെന്ന് പറയുമോ? ഇല്ല. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് യേശുവിന്റെ ഗിരിപ്രഭാഷണത്തിൽ ഒരു ഉപദേശത്തിന്റെ ഒരു വാക്കും കൊണ്ടും കൊണ്ട് തുടങ്ങുന്നത് കേൾക്കുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. പക്ഷേ യേശുവിന്റെ ദർശനം അനുസരിച്ചാണ് ഇന്ന് ലോകം മുന്നോട്ട് പോകേണ്ടതെന്നും കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ച് മനുഷ്യവർഗത്തിന് വേണ്ടി തന്റെ ജീവനെ കൊടുത്ത ആ രക്ഷയുടെ മാർഗം എല്ലാവരും അംഗീകരിക്കേണ്ടതാണെന്നും യുവനി പറഞ്ഞാലോ? അത് മാത്രമേ ഉള്ളൂ മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് എന്ന് എനിക്ക് യുവനി പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയും അല്ലേ? അതായത് ഗോസ്പെൽസിൽ കാണുന്ന യേശു, ആ യേശുവിന്റെ ഉപദേശങ്ങൾ, അതുപോലെ അവന്റെ അത്ഭുതങ്ങൾ, മറ്റുള്ളവരെ സഹായിച്ച കാര്യങ്ങൾ, അവന്റെ ലളിത ജീവിതം, ഇതൊക്കെ ജഡപ്രകാരം യേശുവിനെ അറിയുന്നതാണ്. അത് തെറ്റൊന്നുമല്ല. ഞാൻ പറഞ്ഞത് മുമ്പേ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ തെറ്റൊന്നുമല്ല. ഗോസ്പെൽസിലെ യേശുവിനെ ഞാൻ ഈവൻ എനിക്ക് വലിയ ഞാൻ ഐ എം പ്ലാനിംഗ് ശരിക്കും ജീസസ് ഓഫ് ഗോസ്പെൽസ് അതൊരു വലിയ ഇഷ്യൂ ആണ്. അത് നമ്മൾ മനസ്സിലാക്കിയാലേ പറ്റുള്ളൂ. പോൾ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ജഡപ്രകാരം അറിഞ്ഞിരുന്നു. അറിയണം, എല്ലാവരും അറിയണം, എല്ലാവരും ഗോസ്പെൽസിലെ യേശുവിനെ അറിയണം. പക്ഷേ ഗോസ്പെൽസിലെ യേശുവിനെ അറിഞ്ഞ് അവിടെ നിർത്തുന്നത് കൊണ്ട് കാര്യമില്ല. എപ്പോഴാണ് യേശുവിനെ യഥാർത്ഥത്തിൽ ഞാൻ അറിയുന്നതെന്ന് ചോദിച്ചാൽ, പുനരുത്ഥിതനായ ആത്മാവായ ക്രിസ്തുവിനെ അറിയുമ്പോഴാണ്. ബാക്കിയുള്ളത് യേശുവിന് ജീവൻ ജീവിതം കൊടുക്കാത്തവർക്കും അനുസരിക്കാവുന്ന ചില ഉപദേശങ്ങളൊക്കെ ഉണ്ട്. അവർ പക്ഷെ യേശുവിനെ കർത്താവാക്കണം നിർബന്ധമില്ല. യേശുവിനെ കർത്താവാക്കാത്തവരും ഒരു പക്ഷേ യേശുവിന്റെ ഉപദേശങ്ങളൊക്കെ നല്ല ഉപദേശങ്ങളാണ് എന്ന് പറയുമായിരിക്കും. പക്ഷേ ശരീരത്തിൽ ജീവിച്ചപ്പോൾ യേശു എന്ത് ചെയ്തോ, എന്ത് പറഞ്ഞോ എന്നുള്ളത് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരിക്കുന്നുവോ അത്രത്തോളമോ അതിലധികമോ ഇമ്പോർട്ടന്റ് ആണ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച ആത്മാവിൽ അവൻ നേടിത്തന്നതായ നമ്മുടെ തവട്ട് വായിക്കുമ്പോഴത്തേക്ക് അത് പറയുന്നുണ്ട്. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച അവന്റെ മരണം കൊണ്ട് നമുക്ക് ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാനുള്ള അവസരം തരികയാണ്. ഈ റിക്കൺസിലിയേഷൻ നടക്കാത്തിടത്തോളം കാലം ജഡപ്രകാരം യേശുവിനെ അറിയുന്നത് കൊണ്ട് മാത്രം പ്രയോജനമുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പുനരുദ്ധതനായ യേശുവിനെ ഞാൻ മനസ്സിലാക്കണം. യേശുവിന്റെ ടീച്ചിങ്സ് ഓഫ് കോഴ്സ് ഇറ്റ് ഈസ് യുണീക്ക്, അതിന് യാതൊരു സംശയമില്ല. എന്നാൽ അതിനപ്പുറത്ത് പുനരുദ്ധിതനായ യേശു അല്ലെങ്കിൽ കാൽവറി ക്രൂശിൽ മരിച്ച് അവൻ നേടിയെടുത്ത റിക്കൺസിലിയേഷൻ, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിച്ചത്? നമുക്ക് കർത്താവിനോട് പിതാവിനോട് നിരപ്പ് പ്രാപിക്കാൻ പറ്റുന്നത്. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച് ഉയർത്തതുകൊണ്ടല്ല, യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു? നിരപ്പ് പ്രാപിച്ചു. അതുകൊണ്ട് കാൽവറി ക്രൂശിൽ യേശു മരിച്ചത് ആണ് നമുക്ക് വാസ്തവത്തിൽ ദൈവത്തിങ്കലേക്ക് പ്രവേശിക്കുവാനുള്ള പ്രവേശനം നൽകിയത്. അതുകൊണ്ട് ആരും പറയരുത് ക്രൂശിൽ മരിച്ച യേശു ഒരു പരാജയമായിരുന്നെന്നൊന്നും. ക്രൂശിൽ മരിച്ച യേശുവാണ് ശരിയായ വിജയാളിയായ, അവന്റെ മരണത്തിലാണ് ക്രൂശിൽ അവൻ, കൊലോസ്യ ലേഖനത്തിൽ വായിക്കുന്നത്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി. ഉയർത്തെഴുന്നേറ്റപ്പോഴല്ല, ക്രൂശിൽ പിടഞ്ഞു മരിച്ചപ്പോൾ എന്റെ പ്രാണനെ നിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നുവെന്ന് യേശു പറഞ്ഞ് അവൻ പ്രാണനെ കൊടുത്തപ്പോൾ, മരിച്ചപ്പോൾ അവൻ ജയോത്സവം കൊണ്ടാടി. മരിച്ചു ഉയർത്തെഴുന്നേറ്റിട്ടല്ല. എന്നാൽ കാൽവറി ക്രൂശിൽ യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റതുകൊണ്ടാണ് എനിക്കിപ്പോ യേശുവിനോട് ജീവിക്കാൻ പറ്റുന്നത്. എന്റെ വിജയം അവന്റെ മരണമാണ് എനിക്ക് വിജയം നൽകിയത്. അവന്റെ പുനരുത്ഥാനമാണ് അവനോടുകൂടെ സഹവസിക്കാൻ എന്നെ പ്രാപ്തനാക്കിയത്. ഇത്രയുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അവന്റെ മരണമാണ് എനിക്ക് വിജയം നൽകിയത്, അവന്റെ മരണമാണ് എന്നെ കർത്താവിനോട് നിരപ്പിച്ചത്. എന്നാൽ അവന്റെ പുനരുത്ഥാനമാണ് അവനോടുകൂടെ സഹവസിക്കുവാൻ എനിക്ക് അവസരമുണ്ടാക്കി തന്നത്. ദാറ്റ്സ് ഓൾ. അതുകൊണ്ട് യേശു ക്രിസ്തു ക്രൂശിൽ ഒരു പരാജയമായിരുന്നില്ല. യേശുവിന്റെ യഥാർത്ഥ വിജയം അവൻ കൊണ്ടാടിയത് ഇവിടെ തന്നെയാണ്, കാൽവറി ക്രൂശിലാണ് എന്ന് നിങ്ങൾ മറക്കരുത്. എന്നാൽ യേശുവിനെ ജഡപ്രകാരം ഞങ്ങൾ ഒരിക്കൽ അറിഞ്ഞു. ജഡപ്രകാരം എന്ന് പറയുമ്പോൾ യുനോ വി ന്യൂ ജീസസ് എ പേഴ്സൺ ഹു വാസ് ഗിവിംഗ് ടീച്ചിങ്സ് ആൻഡ് കർത്താവ് സൗഖ്യമാക്കുന്നവനും രോഗികളെ സൗഖ്യമാക്കുന്നവൻ, ഭൂതങ്ങളെ പുറത്താക്കുന്നവൻ, ഇതെല്ലാം ജഡപ്രകാരം യേശു ശരീരത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ
ഇതെല്ലാം ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നല്ല കാര്യങ്ങളാണ്. പക്ഷെ യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചതുകൊണ്ടാണ് നമ്മൾ കർത്താവിനോട് നിരപ്പ് പ്രാപിച്ചത്. അതുകൊണ്ട് ഇതിന്റെ മറ്റൊരർത്ഥം ഞാൻ പറയാണ്, ജഡപ്രകാരം യേശു ഭൂമിയിലിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങളിൽ സംതൃപ്തരായിട്ട് രോഗികളെ സൌഖ്യമാക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് യോഗം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ആ യോഗം ഒരു പരാജയമാണ്. കാര്യം അവരെന്തുമാത്രമേ അറിയുന്നുള്ളൂ, യേശുവിനെ ജഡപ്രകാരം മാത്രമേ അറിയുന്നുള്ളൂ. പുനരുദ്ധിതനായ അല്ലെങ്കിൽ കാൽവരി ക്രൂശിൽ മരിച്ച യേശു നമുക്ക് റിക്കൺസിലിയേഷൻ, നിരപ്പിന്റെ ആ ലെവലിലേക്ക് കർത്താവ് നമ്മളെ ഉയർത്തിയതുകൊണ്ട് അപ്പോഴാണ് നമുക്ക് അവനോട്, ദൈവത്തോട് നിരപ്പ് പ്രാപിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ നാം അവനെ ആത്മാവായ ക്രിസ്തുവായിട്ട് കാണുന്നു. പോൾ യേശുവിനെ പറ്റി കേട്ടിരുന്നു, ജഡപ്രകാരം അറിഞ്ഞിരുന്നു, എന്നാൽ ഡമസ്കോസിന്റെ പടിവാതിൽക്കൽ അവൻ എന്ത് ചെയ്തു? മരിച്ചുയർത്തവനായ യേശുവിനെ, ആത്മാവാകുന്ന ക്രിസ്തുവിനെ അവൻ നേരിൽ കണ്ടു കഴിഞ്ഞപ്പോൾ അവനെപ്പറ്റി വായിച്ചുള്ള അറിവൊക്കെ അങ്ങ് മാറി. അതിനപ്പുറത്ത് എന്തായി തീർന്നു? ആത്മാവിൽ യേശുവിനെ, അവനെ ജീവിപ്പിക്കുന്ന യേശുവിനെ അവന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. പ്രിയമുള്ളവരെ, യേശുവിനെ തീർച്ചയായും നമ്മൾ വായിച്ചറിയണം, പക്ഷെ വായിച്ചുള്ള അറിവിലല്ല നമ്മൾ നിൽക്കേണ്ടത്. എവിടെ എന്തു വേണം? ആത്മാവാകുന്ന ക്രിസ്തുവുമായി നമുക്കുള്ള സഹവാസത്തിലൂടെ. എല്ലാവരും യേശുവിനെ ജഡപ്രകാരം അറിയണം, എന്നാൽ അതിൽ ഒതുങ്ങരുത്. മതം ജഡപ്രകാരമുള്ള ഒരു യേശുവിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പക്ഷേ നമുക്ക് ആവശ്യമായിരിക്കുന്നത് എന്താണ്? അതിനപ്പുറത്ത് ആത്മാവാകുന്ന ക്രിസ്തുവുമായിട്ടുള്ള ഒരു സഹവാസമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. യേശു ശരീരത്തിൽ നിന്നപ്പോൾ അവൻ രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, വെള്ളം വീഞ്ഞാക്കി, അത്തിയെ ഉണക്കി. എന്നാൽ അവൻ മരിച്ചപ്പോൾ എന്ത് സംഭവിച്ചുവെന്നാണ് 13-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നു, 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു, നിരപ്പിന്റെ ശുശ്രൂഷ നമുക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. അവൻ നമ്മളെ നിരപ്പിച്ചു. ആത്മാവാകുന്ന ക്രിസ്തു അദൃശ്യ ലോകത്ത് എന്റെ കൈ പിടിച്ച് ദൈവത്തിന്റെ കയ്യിലോട്ട് കൊടുത്തു. ഇതാ നഷ്ടപ്പെട്ടു പോയ പാപിയായ സാജു, നരകത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന സാജു, ഇതാ ഇപ്പോൾ ആ സാജുവിന് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? ദൈവത്തിന്റെ കയ്യിലേക്ക് കയറി പിടിക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? കാൽവരി ക്രൂശിൽ അവൻ എന്ത് ചെയ്തതുകൊണ്ടാണ്? എന്നെയും ദൈവത്തെയും നിരപ്പിച്ചതുകൊണ്ടാണ്. ഇത് നടന്നത് എവിടെയാണ്? ജഡത്തിന്റെ ലോകത്തിലല്ല. എവിടെയാ നടന്നത്? ആത്മാവിന്റെ ലോകത്തിലാണ്. ആ ബന്ധമാണ് എന്നെ ഡിഫറന്റ് ആയിട്ട് ഇപ്പോൾ എന്താണ്, പുതിയ സൃഷ്ടിയിൽ, ഈ പുതിയ സൃഷ്ടിയിൽ മാത്രമേ എനിക്കിത് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. പുതിയ സൃഷ്ടിയിൽ മാത്രമേ എനിക്കിത് അനുഭവിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് പോള് പറയാണ്, ഒരുവൻ ക്രിസ്തുവിനായാൽ അവൻ പുതിയ സൃഷ്ടിയായിത്തീരുന്നു. അവന്റെ പഴയ ബ്രീഡ് കഴിഞ്ഞുപോയി. ഇനിയിപ്പോൾ അവൻ ജീവിക്കുന്നത് യേശുവിനെ പോലെ തന്നെയായിരിക്കും. കാര്യം അവൻ യേശുവിന്റെ ബ്രീഡാണ്. യേശു എങ്ങനെ ജീവിച്ചു? യേശു മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചു. പുതിയ ബ്രീഡ്, ഒരു പുതിയ സൃഷ്ടി ഒരിക്കലും തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുകയില്ല. ആകയാൽ ഒരു തീരുമാനമെടുക്കുകയാണ്. എന്ത് തീരുമാനം? ഇനി എല്ലാവരും, ഒരുവൻ മരിച്ചപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വാക്യം ഇങ്ങനെയാണ്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായല്ല, തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു. യേശു കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി മരിച്ചു, നിങ്ങൾക്കും എനിക്കും വേണ്ടി യേശു കർത്താവ് മരിച്ചു. അപ്പോൾ ഞാനും മരിച്ചു. എന്നിട്ട് ഇപ്പോൾ ഞാൻ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഈ ജീവൻ എന്ന് പറയുന്നത് പഴയ ജീവിതമല്ല, എന്താണ്? പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടി ഒരിക്കലും തനിക്ക് വേണ്ടി ജീവിക്കത്തില്ല. ഞാനൊരു പുതിയ സൃഷ്ടിയാണെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി ജീവിക്കത്തില്ല. ഞാനൊരു പുതിയ സൃഷ്ടിയാണെങ്കിൽ എന്നിൽ സ്വാർത്ഥത കുടിയേറുകയില്ല. ഞാനൊരു പുതിയ സൃഷ്ടിയാണെങ്കിൽ ഞാനും എന്റെ കുടുംബവും എങ്ങനെയെങ്കിലും ഇവിടെ കൂടുതൽ സമ്പാദിക്കും, കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പറയത്തില്ല. When I am a new creation, I start living for others. അതാണ് അതിന്റെ തെളിവ് തന്നെ. ഞാനൊരു പുതിയ സൃഷ്ടിയായെന്നുള്ളതിന്റെ തെളിവ് തന്നെ എനിക്ക് വേണ്ടി ജീവിക്കുന്നത് നിർത്തുകയാണ്. ആത്മീയമായിട്ടും അങ്ങനെ തന്നെ. ഞാൻ മാത്രം സ്വർഗത്തിൽ പോകണമെന്നുള്ള ചിന്ത മാറുകയാണ്. എത്രയും ആളുകളെ കൂടുതൽ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി, ഞാൻ യേശുവിന് വേണ്ടി. നമുക്കവിടെ കണ്ണുകളെ വെച്ചാം ഒരു നിമിഷം. ഹല്ലേലൂയ. നമ്മളൊരു പുതിയ സൃഷ്ടിയായി തീർന്നിരിക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടോ? അതിന്റെ തെളിവ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ്. ഭൗതികമായും ആത്മീകമായും സ്വാർത്ഥരായ ഒരു മീ ഫസ്റ്റ് വേൾഡിലാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാകുകയാണെങ്കിൽ നമുക്കൊരിക്കലും
ദൈവത്തിന്റെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയത്തില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് പറയാൻ പറ്റുമോ, കർത്താവേ ഞാൻ പലപ്പോഴും എനിക്ക് വേണ്ടി ജീവിച്ചു പോയി, എന്റെ ആത്മീയതയും എന്റെ ഭൗതികതയും എന്റെ ഏറ്റവും വലിയ കൺസേൺ ആയിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ. പകരം കർത്താവേ നീ മരിച്ചതോടെ ഞാനും മരിച്ചു എന്നുള്ള യാഥാർത്ഥ്യം എന്നെ ഒന്നുകൂടി ഓർപ്പിക്കണമേ. പഴയ ഞാൻ മരിച്ചു, ഇനി ജീവിക്കുന്നവർ എന്ന് പറയുമ്പോൾ നിന്നിൽ ജീവിക്കുന്നതാണെന്നുള്ള ആ ബോധ്യം എനിക്ക് തരണമേ. കർത്താവേ എന്നെ ഒരു പുതിയ സൃഷ്ടിയാണെന്നുള്ള ആ തിരിച്ചറിവിൽ ജീവിപ്പാൻ സഹായിക്കണമേ. എത്ര പേര് പറയും, കരങ്ങളെ ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ ഹല്ലേലൂയ, നീ എനിക്ക് വേണ്ടി മരിച്ചു, എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി മരിച്ചു. അപ്പോൾ പഴയ ഞാൻ മരിച്ചു എന്ന് ഞാൻ അറിയുന്നു. പക്ഷെ പലപ്പോഴും പഴയ മനുഷ്യനാണ് എന്നിൽ ജീവിക്കുന്നത്. എന്നോട് ക്ഷമിക്കണേ കർത്താവേ. ഇല്ല കർത്താവേ, ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടിയാകുന്നു എന്നുള്ള വാക്യത്തിന്റെ ആന്തരികമായ യാഥാർത്ഥ്യത്തെ ഞാൻ ഇന്ന് ഏറ്റെടുത്ത് ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഐ എം എ ന്യൂ ക്രിയേഷൻ, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. വാ തുറന്ന് കർത്താവിനോടൊന്ന് പറയാമോ, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്, എനിക്ക് ഇനി എനിക്ക് വേണ്ടി ജീവിക്കാൻ കഴിയില്ല, ഞാൻ യേശുവിന്റെ ബ്രീലിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ എനിക്ക് ഒരിക്കലും എനിക്ക് വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ല, ഞാൻ യേശു ജീവിച്ചതുപോലെ ജീവിക്കണം. നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ചു, ഞാനും കർത്താവെ ഒരു തീരുമാനമെടുക്കുകയാണ്, നിർണയമെടുക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ, എല്ലാവർക്കും വേണ്ടി എനിക്ക് വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ, ഇനി ഞാനും മരിച്ചു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. സ്വാർത്ഥത വെടിഞ്ഞ് കർത്താവെ മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കുവാൻ, എനിക്കെങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാനല്ല, ഒരു കണ്ണിനും ദയയില്ലാതെ വഴിയിൽ നിന്ന് എന്നെ നീ പിടിച്ച് നിന്റെ ആ രക്ഷയുടെ പേടകത്തിൽ കയറ്റി. പക്ഷേ കർത്താവേ എനിക്കെങ്ങനെങ്കിലും അങ്ങ് ചെല്ലാൻ മാത്രമല്ല, വഴി നിൽക്കുന്ന എല്ലാവരെയും കയറ്റുവാൻ എന്നെ സഹായിക്കണേ കർത്താവേ. ഓരോരുത്തരുടെയും കൈ പിടിച്ച് ഈ പേടകത്തിലേക്ക് കയറ്റുവാൻ തക്കവണ്ണം എന്നെ നീ ഒരുക്കണമേ കർത്താവേ. തീരുമാനമെടുക്കുന്നവർ കരങ്ങൾ ഉയർത്തി പറ കർത്താവേ, അനേകരെ ഈ ദിവസങ്ങളിലെ കർത്താവേ വഴിവെക്കൽ, ഓ ലോകത്തിന്റെ വഴിവെക്കൽ, രക്ഷയുടെ പേടകം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവേ ആ വഴിവെക്കൽ കൈ കാണിച്ച് മടുത്തു നിൽക്കുന്ന യാതൊരു കണ്ണിനും ദയയില്ലാത്ത ആളുകളുടെ മധ്യത്തിലേക്ക് ചെന്ന് അവരെ കൈ പിടിച്ച് നിരപ്പിന്റെ ആ ലോകത്തിലേക്ക് കയറ്റുവാൻ എന്നെ നീ സഹായിക്കണേ കർത്താവേ. അവിടുത്തെ കൃപ ചൊരിയണമേ, അങ്ങനെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നില്ല, ഞാൻ നിനക്ക് വേണ്ടി ജീവിക്കും. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.